തന്നെ മറഞ്ഞൊരു സൂര്യൻ ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻ സൂര്യൻ തെല്ലു തെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങണല്ലോ ആറടി മണ്ണിലുറങ്ങണല്ലോ ഉമ്പൈ കൊച്ചാണ്ടേ പാണം കത്തണുമാ വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ ഉമ്പൈ കൊച്ചാണ്ടേ പാണം കത്തണുമാ വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ വയറ് കത്തിയാലോ എൻ്റെ കൊടല് കത്തുവല്ലോ പ്രാണം വെടിഞ്ഞിട്ട് ദൈവേ ഓണം പടാർക്കണുമാ I'm very happy to welcome you all to the Silver Jubilee year edition of the KEA Annual Day. Way back in 92, this association was formed as an umbrella association of the alumni associations of engineering colleges in Kerala. At that time, we just had 6 colleges. Now we have more than 120. That time we had the program in a small hall in Indian Institution of Engineers close by. Today we are organizing it in this big hall, a beautiful auditorium. That was a forming meeting. Today we are having a meeting where we are trying to reinvent ourselves. The size of KEA fraternity has grown over the years. Today it includes even the ഇത്രയും ബയോഡാറ്റ കുറേ കാലത്തിന് ശേഷം കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നതാണ്. ജോലിക്കൊന്നും അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ബയോഡാറ്റ പലപ്പോഴും നമ്മൾ മറന്നു പോകും, റെസ്യൂമേ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഇത്രയും അവാർഡ് കിട്ടിയിട്ട് ഞാൻ ഇപ്പോഴെനിക്ക് ഒന്നുകൂടെ ഓർമ്മ വെച്ചത് നന്നായി എന്തായാലും. അത് വളരെ സന്തോഷമുള്ള കാര്യം. പിന്നെ എൻ്റെ അടുത്ത് ഇവിടെ സംസാരിക്കാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞു 20 മിനിറ്റ് ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞു. 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഞാൻ സംസാരിക്കും, പക്ഷേ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് ഒരു 5 മിനിറ്റ് പോലും സംസാരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ഞങ്ങളെപ്പോഴും ക്യാമറയുടെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. മുന്നിൽ വരുന്നത് വളരെ ദുർലഭമാണ്. അത് സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരം ചിലപ്പോൾ മുന്നിൽ വന്ന് ഒന്നോ രണ്ടോ സീനുകളിൽ വന്ന് അഭിനയിച്ച് പോകാമെന്നല്ലാതെ തീർച്ചയായിട്ടും അത് പിന്നിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് സംസാരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാവരും എഞ്ചിനീയേഴ്സാണ്. കാരണം എല്ലാവരും നമ്മളെക്കാൾ ബുദ്ധിയുള്ള ആൾക്കാരാണ്. പരീക്ഷ എഴുതി പാസ്സായി വരുന്ന ആൾക്കാരാണ്. ഞങ്ങൾ പരീക്ഷ എഴുതാതെ പാസ്സായി വന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഞങ്ങളൊക്കെ പഠിച്ചത് സ്കൂൾ ഓഫ് ഡ്രാമ അല്ലെങ്കിൽ നാടകം പഠിച്ച് അല്ലെങ്കിൽ സിനിമ പഠിച്ച് വന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പരീക്ഷകളൊന്നുമില്ല. ഞങ്ങൾക്ക് നമ്മുടെ കഴിവ് തെളിയിച്ച് അതിലവർ മാർക്കിട്ടാൽ മാർക്കിട്ടും ഇല്ലെങ്കിലില്ല, അങ്ങനെ വന്ന ആൾക്കാരായതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചും എഞ്ചിനീയേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നന്ദി ഷാജി. അപ്പോൾ 20, 15, 35 അതിനുള്ള കോപ്പില്ല. എന്നാലും വി കെ പിയെ പോലെ ഒരു ചീഫ് ഗസ്റ്റ് എന്ന നിലയിലല്ല, നിങ്ങളിലൊരാളെന്ന നിലയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ജയരാജുണ്ട്, തോമസ്, ഷാജി, പ്രിയപ്പെട്ട സുഹൃത്ത് വി കെ പി, സദസ്സിലുള്ള എല്ലാ സഹ എഞ്ചിനീയർമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും കുട്ടികൾക്കും നമസ്കാരം. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു രജത ജൂബിലി വർഷമാണ് KEA-യുടെ. 60 വർഷം മുമ്പ് കേരളത്തിൽ തുടങ്ങിയ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് 5-6 എഞ്ചിനീയറിംഗ് കോളേജ് മാത്രമായി. ഒരു വർഷം 1000 എഞ്ചിനീയേഴ്സിനെ, കേരള എഞ്ചിനീയേഴ്സ്, മലയാളി എഞ്ചിനീയേഴ്സിനെ പുറത്തുവിടുന്ന 6 എഞ്ചിനീയറിംഗ് കോളേജ് ഇൻക്ലൂഡിംഗ് REC. ആ നിലയിൽ നിന്ന് ഇന്ന് 100-ലധികം എഞ്ചിനീയറിംഗ് കോളേജും ഫുൾ കപ്പാസിറ്റിയിൽ
പ്രൊഡക്ഷൻ നടക്കുകയാണെങ്കിൽ 100,000 എഞ്ചിനീയേഴ്സിനെയും പടച്ചു വിടാൻ കെൽപ്പുള്ള ഒരു സ്റ്റേറ്റായി നമ്മൾ മാറുമ്പോൾ, 1,000,000 എഞ്ചിനീയേഴ്സിനെ ഇത്രയും കാലം കൊണ്ട്, അതിൽ കൂടുതൽ എഞ്ചിനീയേഴ്സിനെ ഇത്രയും കാലം കൊണ്ട് കേരളം പുറത്തേട്ട് അയച്ചിട്ടുണ്ട്. മിക്കവാറും പുറത്തേക്കാണ് അയക്കുന്നത്, കാരണം KCB, PWD എന്നീ ചില സ്ഥലങ്ങളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ലോകത്തിന് വേണ്ടിയാണ് എഞ്ചിനീയേഴ്സിനെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. അയ്യോ അണ്ണാ, അത് കോരുതണ്ണാ, എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുക. കോരുതോ? ഓ ഓ, ഇതെന്താ ഇത് ഇങ്ങനെ? മോഹൻലാൽ അണ്ണനൊക്കെ ഇത് ചെയ്യാം, ഡ്യൂപ്പുണ്ട്. നമ്മളെ ജാടിയ ഇങ്ങനെയൊക്കെ ഇരിക്കും. കോരുതോ? എന്താ ഈ വേഷത്തില്? ഒരു സ്റ്റൈലൊക്കെ ഇല്ലേ? ഒരു മോഹൻലാൽ ലുക്കൊക്കെ. അതെ, നമ്മുടെ ഈ സ്റ്റൈലൊക്കെ കണ്ടിട്ട് ആ VKP അണ്ണനാ, പ്രകാശ് ഭാര അണ്ണനാ, സിനിമയിലെങ്ങാനും വിളിച്ചാലാ പറയാൻ പറ്റൂലല്ലോ സ്റ്റൈല്. എന്നാ നമുക്കും ഉണ്ട് ഒരു പൊതി, നമുക്കും അറിയാമേ നവരസങ്ങളൊക്കെ. എന്നാ നമുക്ക് രണ്ടുപേർക്കും ചോദിച്ചുകളാൻ ചാൻസ്. എന്നാൽ എന്താ ഈ വേഷത്തിന്റെ പിന്നിലുള്ള ഒരു ഇത്? അണ്ണ, ഞാനിപ്പം കൊരുത് ഫ്രം കോരമംഗല അല്ല, നായ്മുരുകൻ കൊരുതായിട്ടാ. നായ്മുരുകൻ കൊരുതോ? അതെന്താ? പട്ടിപിടുത്തമാണ് ജോലി. കേരളത്തിലായിരുന്നു. ഓ, അവിടെയാണല്ലോ പട്ടിശല്യം. നമ്മുടെ വീഗാട് ചിറ്റിലപ്പള്ളി അണ്ണനുമായിട്ട് ഒരു കോൺട്രാക്ട് അങ്ങ് സൈൻ ചെയ്തു. ഒരു പട്ടിക്ക് 250 രൂപ, പഴയ 500 കൊണ്ടാണെങ്കിൽ 500. കേരളത്തില് ശരിയാ, നോം കഴിഞ്ഞ ഓണത്തിന് പോയപ്പോ ഈ നിറയെ സുരകന്മാര് നമ്മളെ ഓടിച്ചിട്ടു, കടിച്ചു കടിച്ചു. അയ്യോ, കണ്ടില്ലേ? അയ്യോ, ഇത് 14 ഇഞ്ചക്ഷൻ എടുത്താ പൊക്കളിന്ന് ചുറ്റും. ഇത് 14 ഇഞ്ചക്ഷൻ ഒന്നും അല്ല പോരുതേ, പിന്നെ പട്ടി പൊക്കള് കൊണ്ടുപോയി. അയ്യോ, അത് വളരെ മോശമായി പോയല്ലോ അണ്ണാ. മറുപാതി നാൻ ഇന്ന് രസിപ്പേ, കാട്ടിൽ വരുമേ.
Hey,